കൊറിയൻ തീക്കോഴി റാമൻ കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? അപ്പോൾ ഇതാണ് നമ്മുടെ കൊറിയൻ ചീസ് ബുൾഡാക്ക് റാമൻ. ഇപ്പോൾ ബുൾഡാക്കിൻ്റെ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നു, അതുപോലെ സോസ്, പിന്നെ ഒരു എഗ് യോക്ക്, കുറച്ച് മയണൈസ് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് അവിടെ വെക്കുക. അപ്പോൾ കെറ്റിൽ ഞാൻ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് ഒരു പാത്രത്തിൽ പിന്നെ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഈ നൂഡിൽസ് ആഡ് ചെയ്ത് കൊടുക്കുന്നു. പിന്നെ ഒരു ഭംഗിക്ക് കുറച്ച് ചിക്കൻ ബ്രസ്റ്റും. അതിനുശേഷം നമ്മൾ ഈ വെള്ളം തിളച്ച് വരുമ്പോൾ അതിൽ നിന്ന് കുറച്ച് കോരി ഇതിനകത്തേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നൂഡിൽസ് നമ്മൾ കുക്കായി കാണുമ്പോൾ അത് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ചിക്കനും കൂടി അതിൻ്റെ മുകളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. വൈകുന്നേരത്തെ ഫുഡ് റെഡി.